പുറത്തുനിന്ന് ഓടേണ്ട വരും. ഡ്രെയിൻ പൈപ്പിൽ കൂടി പോയിണ്ടാവും സാറേ. ഇല്ലല്ലോ. അങ്ങനെ പോയിണ്ട്. പോവോ? അതല്ലേ നോക്കി. അല്ല അത് ഡയറക്റ്റ് കണക്ഷൻ അല്ലേ, വേറെ അതിന്റെ ഉള്ളിൽ കൂടി കയറാനുള്ള കണക്ഷൻ അല്ലല്ലോ. ഡയറക്റ്റ് അടിയിൽ കൂടി പോകണം. ഇത് തുറക്കാൻ പറ്റൂലേ? ഇത് എന്താണ് കൊല്ലണോ? വേണ്ട, എന്റെ അടുത്ത് വിടില്ലേ? മറ്റേ ഒരു മിനിറ്റ്, അത് വീഡിയോ പിടിക്കട്ടെ. വീഡിയോ പിടിക്കട്ടെ. കിട്ടിയിട്ടില്ല. ഒരു മിനിറ്റ്, ശരിക്കും വീഡിയോ പിടിക്കട്ടെ. അതിനെ കളഞ്ഞു. നീ പണിക്ക് വരരുത്.